ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഉച്ച സമയമാണ്, റൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. നല്ല ചൂടുണ്ട്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ സ്ഥലം കൊല്ലമാണ്, കൊല്ലത്ത് കൊട്ടാരക്കാണ്. ഞാനിപ്പം കൊല്ലത്ത് നിന്ന് വീട്ടിലേക്ക് പോകണം, കൊട്ടാരക്കിലേക്ക് പോവാണ്, ബൈക്കിലാണ്. ചാനലൊരു വ്ളോഗ് ചാനലല്ലേ, അല്ലേ? നിങ്ങളെല്ലാം വിചാരിക്കല്ലേ വ്ളോഗ് ചാനലായിട്ട് ഇവൻ എന്ത് തേങ്ങ ഈ പറയുന്നതാണ്. ഇപ്പം എൻ്റെ അടുത്ത വ്ളോഗ് സംബന്ധമായ കുറച്ച് ട്രിപ്പ് കാര്യങ്ങളും ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ വീഡിയോസിലൊക്കെ ഉടനെ വരുന്ന എപ്പിസോഡിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നേ ഉള്ളൂ, ഉടനെ എൻ്റെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എന്തായാലും നല്ല ചൂടല്ലേ, ഇപ്പം നല്ല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാലാവസ്ഥയാണ്. മറ്റ് അസുഖങ്ങളും എല്ലാം ഉണ്ടാകുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് ഈ മാസം ഒരു ആരോഗ്യ മാസമാക്കിയല്ലോ. ഇന്നെന്തായാലും വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആവാം, നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം അല്ലേ. ഇത് ഞാൻ പറയാൻ വരുന്നത് മറ്റൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് വാർത്തകളൊക്കെ കണ്ടു. എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെ വിളിച്ചപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. വേറൊന്നുമല്ല, നമ്മുടെ തിരുവനന്തപുരത്തെ റീജിയണൽ കാൻസർ സെൻ്ററിലെയാണ്. അപ്പം പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്താണെന്ന്. അപ്പോൾ ക്യാൻസറിൻ്റെ കുറച്ച് ഉണ്ടാകുന്ന കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ അവിടെ പറയാൻ പോകുന്നത്. പിന്നെ അതുകൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ചൂടാണ് കേട്ടോ, നല്ല വെയിൽ, പൊള്ളുന്ന വെയില, കൂടാതെ നല്ല തിരക്കും നല്ല ബ്ലോക്കും ഉണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ. നമുക്ക് ആദ്യമായിട്ട് തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് റീജിയണൽ ക്യാൻസർ സെൻ്ററിലെ ഡോക്ടർമാർ നിർദ്ദേശം എന്ന് വെച്ചാൽ, കുറച്ച് അറിഞ്ഞ കാര്യമാണ്, ഉപ്പ്, പഞ്ചസാര, പുളി, മോരില്ലേ മോര്, പാൽ, പിന്നെ വിനീക്ക് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അച്ചാറ്, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, ശർക്കര, കുടംപുളി ഇല്ലേ കുടംപുളി, ഈ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലൊക്കെ പ്ലാസ്റ്റിക് പാത്രത്തിലാണ് ഇട്ട് വരുന്നത്. ഈ പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ ഇട്ട് സൂക്ഷിക്കുന്നത് നമ്മളറിയാണ്ട് തന്നെ ഈ ക്യാൻസറിനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ വലിയ അപകടമാണെന്ന് നമ്മളത് ശ്രദ്ധിക്കുന്നില്ല, അറിയുന്നില്ല പലരും. നമ്മളിതിലെല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക് പാത്രത്തിലാണ് ഇട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോർമലി എല്ലാവരും അലൂമിനിയം പാത്രമാണ് ഉപയോഗിക്കുന്നത്. വീട്ടിൽ ഉപയോഗിക്കുന്ന അലൂമിനിയം പാത്രങ്ങൾ നമ്മൾ ക്യാൻസർ ഉണ്ടാകുന്നതിന് മെയിൻ പങ്ക് വഹിക്കും. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ അലൂമിനിയം പാത്രങ്ങളിൽ പാൽ, മോര് തുടങ്ങിയ കാച്ചാറല്ലേ, തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ കാച്ച് ഉപയോഗിക്കാറുണ്ട്, നമ്മൾ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ കറി വെക്കാറുണ്ട്. നമ്മൾ ഈ കറി വെക്കുന്ന അലൂമിനിയം പാത്രങ്ങളിൽ കറി വെക്കുന്നതും മറ്റു പാലും മറ്റും കാര്യങ്ങളൊക്കെ കാച്ചുന്നതും ഈ ക്യാൻസറിന് വലിയ തോതിൽ കാരണമാകുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ അടുക്കളയിൽ നമ്മുടെ അമ്മമാർക്ക് ഒഴിച്ചുകൂടാനാത്തൊരു ഘടകമാണ് പ്രഷർ കുക്കർ എന്ന് പറയുന്നത്. ഈ കുക്കർ അലൂമിനിയം ആണെന്ന് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതാണ് അലൂമിനിയം ചൂടാകുമ്പോൾ, ഞാൻ വേറൊരു ഞാൻ കെമിസ്ട്രി ഒന്നും പറയുമല്ല, ബേസിക്കായിട്ട് കാര്യം പറയാണ്. അലൂമിനിയം ചൂടാകുമ്പോൾ അലൂമിനിയം സൾഫേറ്റ് എന്ന് പറയുന്നൊരു രാസവസ്തു ഉണ്ടാകുന്നു. ഇത് നമ്മളതിലിട്ടല്ലേ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അത് ഭക്ഷണത്തിൽ കലരുന്നു. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ വലിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഈ പ്രഷർ കുക്കറിലൊക്കെ കുറേ നാൾ കഴിയുമ്പോഴേ അതിനുള്ളിലേക്ക് നോക്കുമ്പോൾ കറുത്ത കറുത്ത പാടുകളും ചിലപ്പം കുറച്ച് കുഴികളൊക്കെ ഉണ്ടാവുന്നില്ലേ, ചെറിയ ചെറിയ കുഴികളൊക്കെ കാണുന്നില്ലേ, ഈ കുഴികളൊക്കെ എന്തുവന്നാ, അത് ചൂടായി അതിനകത്തുള്ള ഈ അലൂമിനിയം സൾഫേറ്റ് നമ്മുടെ ഭക്ഷണത്തിലൂടെ കടന്ന് നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞു. അത്രയും ഭാഗം ദ്രവിച്ചു പോകുന്നതിനെയാണ് ആ കുഴികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ മെയിനായിട്ടും നമ്മുടെ മനുഷ്യൻ എന്ന് വെച്ചാൽ നമ്മൾ ആരോഗ്യം നോക്കണ്ടേ. പണ്ട് കാലങ്ങളിൽ ഈ ക്യാൻസർ എന്നൊക്കെ പറയുന്ന അപൂർവമായിട്ടേ ഉള്ളായിരുന്നു. ഇതൊക്കെ എന്തോ വലിയ ഒരു അസുഖമാണെന്നൊക്കെ വല്ല ടെൻഷനും പേടിയും മരണപ്പെടുകയും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്തൊക്കെ ഈ ക്യാൻസർ എന്ന് പറയുന്നത് അല്ല, പനി വരുന്ന പോലെയാണ്. ജനിച്ചു വീണ കുഞ്ഞു കുട്ടികൾക്ക് പോലും ക്യാൻസറാണ്. അവരെന്ത് ചെയ്തിട്ടാണ് ഇതൊക്കെ, നമ്മുടെ ഓരോ ലൈഫ് സ്റ്റൈലും ആഹാര രീതിയും മറ്റു കാര്യങ്ങളും ഇതിനെയൊക്കെ ക്ഷണിച്ചു വരുന്നത്, ഇതിനൊക്കെ കാരണമാകുന്നത് അതാണ്, നമ്മുടെയൊക്കെ ആഹാര രീതിയാണ്. പിന്നെ നമ്മുടെ പൂർവികയിൽ നിന്നും നമുക്കിത് കൊണ്ടാവാറുണ്ട്. അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. കൂടുതലും നമ്മളായിട്ട് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ഒരു കുഞ്ഞറിവ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അധികമൊന്നുമില്ല, ചെറിയ കുഞ്ഞറിവല്ലേ, കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളൂ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നന്നായിരിക്കും. നമ്മളാൽ പറ്റുന്ന രീതിയിൽ നമ്മളിതിനെ പ്രതിരോധിക്കുക. ജീവിതത്തെ പറ്റി ദുഃഖങ്ങളും അല്ലെങ്കിൽ കുറച്ച് അഹങ്കരിക്കുന്നവരുണ്ടെങ്കിലും ഒന്ന് പോയി ആ ക്യാൻസർ സെൻ്ററിൽ, ആ റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ തിരുവനന്തപുരത്ത് പോയി ഒന്ന് കണ്ടാൽ മതി, അപ്പോഴേ സമാധാനമായിക്കോളൂ. ഇത്രയേ ഉള്ളൂ, ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എന്നും പറയാൻ പോലെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ശരി.